ഫ്രണ്ട്സ്, മഞ്ജുസ് വേഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് റെസിപ്പിയാണ്, ബീഫ് ഡ്രൈ ഫ്രൈ. ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് 1/2 കിലോ ബീഫാണ്. നമ്മളിവിടെ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ അല്പം വലുതാക്കി വേണം ബീഫ് കട്ട് ചെയ്തെടുക്കാൻ. ആദ്യം നമ്മൾ കുക്കറിൽ വെച്ച് ബീഫ് ഒന്ന് വേവിച്ചെടുക്കും. അതിനുശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബീഫ് കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, ഇതിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടയ്ക്കാം. ബീഫ് നമുക്ക് മുഴുവനായും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, 1/4 ഭാഗം വേവിച്ചെടുത്താൽ മതി. ഇനി 3 വിസിൽ ആയിട്ടുണ്ട്. ഇപ്പൊ നന്നായി വെന്ത് കാണും. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കുക്കർ ഒന്ന് നമുക്ക് തുറന്നു നോക്കാം. കുക്കറിന്റെ അടപ്പം തുറക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്ക് ബീഫ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബീഫ് വേവിച്ച വെള്ളം നമുക്ക് മസാലയിലേക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്കത് മാറ്റി വെക്കാം. ഈളത്തിൽ കനം കുറച്ച് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. ബീഫ് അധികം വെന്തുപോലെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. നമ്മൾ ബീഫ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. ആദ്യം ഒരു ബൗൾ എടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇല്ലെങ്കിൽ മീറ്റ് മസാല ഇട്ട് കൊടുത്താലും മതി. 1/2 ടീസ്പൂൺ പെരുംജീരകം ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പെരുംജീരകം ചതച്ചിട്ട് കൊടുത്താൽ ബീഫ് ഫ്രൈക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. നാരങ്ങാനീര് ഇല്ലെങ്കിൽ വിന്നാഗിരി ചേർത്ത് കൊടുത്താലും മതി. അവസാനമായിട്ട് ബീഫ് വേവിച്ച വെള്ളം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ബീഫ് മസാലയായിട്ട് മിക്സ് ചെയ്യുമ്പോൾ പൊടിയാതെ നോക്കണം. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മസാല പിടിക്കാനായിട്ട് നമുക്ക് ഇത് അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിനി ചട്ടി അടുപ്പത്ത് വെക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ആക്കാം. ഇപ്പോൾ ചട്ടി ഇടേണ്ടി, ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മാക്സിമം 3-4 മിനിറ്റ് മാത്രമേ ബീഫ് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ബീഫ് ഹാർഡായി പോകും. ബീഫ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള കറിവേപ്പിലയും മുളകും വറുത്തെടുക്കാം. അടിപൊളിയായ ബീഫ് ഡ്രൈ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് അച്ചാച്ചിയെ വിളിക്കാം. അച്ചാച്ചി, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മഞ്ജു, നമുക്ക് ഒരു പൊറോട്ട എടുത്ത് അതിൽ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതെ, അതെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം. അച്ചാച്ചി, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കയറിയെല്ലാം പാത്തിനുണ്ട്. അതിന്റെ മുരിഞ്ഞതൊക്കെ പാത്തിന, കൂടുതൽ ഓവർ മുരിഞ്ഞ് പിന്നെ ഇതായിട്ടില്ല. പാത്തിന് മുരിഞ്ഞേക്കുന്നത് നന്നായിട്ടുണ്ട്. മഞ്ഞിന്റെ ടേസ്റ്റ് ടേസ്റ്റ് നോക്കിയോ. എങ്ങനെയുണ്ട് മഞ്ജു? നന്നായിട്ടുണ്ട്. എരിവും ഉപ്പൊക്കെ പാകമായിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. അടിപൊളി. വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പൊ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.